വർഷങ്ങൾക്ക് ശേഷം സുഹൃത്തുക്കളെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കണ്ടെത്തിയ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഊരും പേരും ഒന്നും അറിയാത്ത ഒരാളെ എങ്ങനെ കണ്ടെത്തും? അങ്ങനെ ഒരു അപരിചിതനെ കണ്ടെത്തിയ കഥയാണ് കൊല്ലം സ്വദേശിനി കൃഷ്ണ ബിന്ദുവിന് പറയാനുള്ളത്. 20 വർഷങ്ങൾക്ക് മുമ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചെടുത്ത ഒരു ചിത്രത്തിനുള്ള അപരിചിതരെ കൃഷ്ണ കണ്ടെത്തിയത് എങ്ങനെ എന്നത് കാണാം. കൊല്ലത്ത് നിന്ന് മുഹമ്മദ് ഇമ്രാൻ തയ്യാറാക്കി റിപ്പോർട്ടിലൂടെ. ആ 20 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചടങ്ങിൽ അപരിചിതരായ ആളുകളുടെ ഒരു ഫോട്ടോ എടുക്കുക, അവർക്കത് നൽകാതെ പോയതിലുള്ള വിഷമം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവയ്ക്കുകയും അവരെ കണ്ടെത്തുകയും ചെയ്തിരിക്കുകയാണ് കൊല്ലം സ്വദേശിനിയായ കൃഷ്ണ ബിജു. എൻ്റെ നാത്തുവിൻ്റെ മോനാണ് അനന്തു എന്ന് പറഞ്ഞ കുട്ടി. അപ്പോൾ അവന് ചോറൂണിന് വേണ്ടിയിട്ട് ഗുരുവായൂർ പോയതാണ്. ഇങ്ങനെ ചോറൂണ് കൊടുക്കുന്ന സമയത്ത് ഈ രണ്ട് ഇരട്ടക്കുട്ടികളായിട്ട് ഒരച്ഛനമ്മയും നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ വിഷമിച്ച് നിൽക്കുന്നത്. അപ്പോൾ അവരോട് ചോദിച്ചു, ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കൂടെ ഫോട്ടോ എടുക്കൂ, എന്നിട്ട് പിന്നെ അഡ്രസ്സ് തരാം, എന്നിട്ട് നിങ്ങൾ അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് ആ തിരക്കിൽ ഫോട്ടോ എടുത്തു, അങ്ങനെ പോയി. പിന്നെ എങ്ങ് തിരിച്ചപ്പോഴാണ് അഡ്രസ്സ് വാങ്ങിക്കാൻ മറന്നുപോയെന്ന് പറഞ്ഞു. അപ്പോൾ ഈയിടയ്ക്ക് അവർ ഗുരുവായൂർ പോയി. ഗുരുവായൂർ പോയിട്ട് വന്നപ്പോൾ വീണ്ടും എടുത്ത് വെച്ചപ്പോൾ മാമി എന്നെ വിളിച്ചു. അവിടെ മാമി ഈ ഫോട്ടോ ഒന്ന് മാമിയുടെ ഫേസ്ബുക്കിൽ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യാം. 11,000-ൽ അധികം പേര് ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ടെമ്പിൾസ് കേരള എന്ന് പറഞ്ഞിട്ടൊരു സോഷ്യൽ ഒരു ഫേസ്ബുക്ക് പേജിലത് അവർ ഷെയർ ചെയ്തു. ആ പേജിൽ ഈ നമ്മൾ തിരക്കിക്കൊണ്ടിരിക്കുന്ന ആളുടെ സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞ് ഇന്ന ഇന്നാണ് പിള്ളേന്ന് പറഞ്ഞ ആളാണ് എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്. അവർ പറയുന്നത് സാധാരണ എല്ലാവരും ഫോട്ടോ എടുത്ത് കളയും, അല്ലെങ്കിൽ സാധാരണ അങ്ങനെയാണ് ചെയ്യാറ്. നിങ്ങൾ സൂക്ഷിച്ചു വെച്ചു, ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്. എന്തായാലും 10-20 കൊല്ലമൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ വലുതായിക്കണം. അവർ എന്ത് ചെയ്യാന്നൊക്കെ വല്ലതും വീട്ടിൽ പറഞ്ഞു. അതെ, പഠിത്തം കഴിഞ്ഞു. അതിൽ ഒരു കുട്ടി പെൺകുട്ടി, ഒരു കുട്ടി ആൺകുട്ടിയാണ്. ഒരു കുട്ടി USൽ ആണെന്ന് പറഞ്ഞു. അപ്പം ബാക്കി ഡീറ്റെയിൽസ് ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത്രയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഭയങ്കര സന്തോഷമായി. എന്നാലും ഫോട്ടോ അവർ കിട്ടി, എത്തേണ്ടടുത്ത് എത്തി. അത് ഒറ്റ രാത്രി കൊണ്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്നാലും അങ്ങ് ചെന്നാൽ ബാംഗ്ലൂരാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ബാംഗ്ലൂർ നമുക്ക് എല്ലാവർക്കും ഒട്ട് സെൽഫി എടുക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും 20 വർഷത്തെ കാത്തിരിപ്പ്, സമ്മാനമായി നൽകാൻ കൊതിച്ച ഫോട്ടോ ആ വ്യക്തികളെ കണ്ടെത്തി, അതിൻ്റെ സന്തോഷത്തിലാണ് കൃഷ്ണ ബിജു ഉള്ളത്. കൊല്ലത്ത് നിന്നും വി അരവിന്ദനൊപ്പം മുഹമ്മദ് ഇമ്രാൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.